അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. കദം ബഡാओ ദോസ്തോ, മുന്നോട്ട് ഗമിക്കൂ സുഹൃത്തുക്കളെ എന്നുള്ള കവിതയാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. ബഷർ നവാസ് എന്ന ഉറുദു കവി എഴുതിയ മനോഹരമായ കവിതയാണ്. കദം ബഡാओ ദോസ്തോ, കദം ബഡാओ ദോസ്തോ, ചലോ കെ ഹംകോ മൻസിലെ ബുലാ രഹി ഹൈ ദൂർ ദൂർ സേ, ചലോ കെ സാരേ രാസ്തേ ദുലേ ഹുയേ ഹൈ നൂർ സേ. ഖദം ബഡാओ ദോസ്തോ, മുന്നോട്ട് ഗമിക്കൂ സുഹൃത്തുക്കളെ, മുന്നോട്ട് ഗമിക്കൂ. ചലോ സഞ്ചരിക്കൂ, ഹംകോ നമ്മളെ, മൻസിലേ ഒരുപാട് സ്ഥാനങ്ങൾ, ഉന്നതമായ സ്ഥാനങ്ങൾ, പുലാരഹീഹൈ നമ്മെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ദൂർസെ അങ്ങകലേ നിന്നും. ചലോ സഞ്ചരിക്കൂ, സാരേ രാസ്തേ ധുലേ ഹുയേ ഹൈ നൂർസെ, ചലോ സഞ്ചരിക്കൂ, സാരേ രാസ്തേ വഴിയിൽ മുഴുവനും, വഴിയോരങ്ങളിൽ, വഴികളിൽ മുഴുവനും, ജീവിതത്തിൻ്റെ സഞ്ചാര വഴികളിൽ മുഴുവനും ദുലേഹൈ നൂർസെ, എങ്ങനെയുള്ള വഴിയാന്നറിയോ? നൂർസെ പ്രകാശത്താൽ, ജ്ഞാനത്തിൻ്റെ അറിവിൻ്റെ പ്രകാശത്താൽ, ദുലേ ഹുയേ ഹൈ അതെന്തായിരിക്കുന്ന വഴികൾ, ദുലേ ദുല്ലാനാൽ പിന്നെ കഴുകുക, ശുദ്ധീകരിക്കപ്പെടുക. അപ്പോൾ ജ്ഞാനത്തിൻ്റെ പ്രകാശത്താൽ, പ്രഭയാൽ, ശോഭയാൽ ശുദ്ധീകരിക്കപ്പെട്ട വഴികളിലൂടെ സഞ്ചരിക്കൂ, ജ്ഞാന വഴികളിലൂടെ സഞ്ചരിക്കൂ എന്നാണ് കവി പറയുന്നത്. ചമൻ കിലാ കിലാസാ ഹേ, ഉഫ്ക് ധുലാ ധുലാസാ ഹേ, ദിയേ ജലാओ രാഹ് മേം വതൻ കാ നൗ നൗ സിംഗാർ ഹേ, നഈ നഈ ബഹാർ ഹേ. എന്താണ് ചമൻ? പൂന്തോട്ടങ്ങൾ, കില കിലാസാഹേ പൂന്തോട്ടങ്ങളൊക്കെ പിന്നെ എന്താ പറയുക, കിലാന വിടർന്നിരിക്കുകയാണ്. ജ്ഞാനത്തിൻ്റെ അറിവിൻ്റെ പൂന്തോട്ടങ്ങൾ മുഴുവനും വിടർന്നിരിക്കുകയാണ്. ഉഫ്ക് ധുലാ ധുലാസാഹേ, ഉഫ്ക് എന്ന് പറഞ്ഞ ചക്രവാളങ്ങൾ, ജ്ഞാനത്തിൻ്റെ അറിവിൻ്റെ ഉന്നതിയുടെ ഔന്നിത്യങ്ങളുടെ ചക്രവാളങ്ങൾ, ധുലാ ധുലാസാഹേ അത് കഴുകി ശുദ്ധീകരിക്കപ്പെട്ട് കിടക്കുകയാണ്, നമുക്ക് വേണ്ടി നമ്മെ കാത്തിരിക്കുകയാണ്. ദിയേ ജലാओ രാമേ വതൻ കാ നൗ സിംഗാർ ഹേ, നഈ നഈ ബഹാർ ഹേ. ദിയേ ദിയേ നൽകൂ, ജലാओ രാഹ്മേ വതൻ കാ രാഹ്മേ രാഷ്ട്രത്തിൻ്റെ വഴികളിൽ, രാഷ്ട്രത്തിൻ്റെ സഞ്ചാര വഴികളിൽ ഇനിയും ഒരുപാട് തലമുറകൾ സഞ്ചരിക്കേണ്ട വഴിയാണത്. അതുകൊണ്ട് ആ വഴികളിൽ നിങ്ങൾ നൽകൂ, നൗ സിംഗാർ ഹേ, സിംഗാർ വാസനിപ്പിക്കുക എന്നർത്ഥം. പുതിയ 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 സുഗന്ധങ്ങൾ നിങ്ങൾ വിതറുക, ചിതറുക. പുതിയ പുതിയ നിങ്ങളാൽ പുതിയ പുതിയ സൗരഭ്യങ്ങൾ ചിതറിക്കിടക്കട്ടെ, അതല്ലെങ്കിൽ പരിമളം വിതരട്ടെ നമ്മുടെ രാജ്യത്തിൻ്റെ വഴികളിൽ. എന്ന് പറഞ്ഞാൽ പുതിയ കാലത്ത് ഇവിടെ പണ്ട് പഴയ തലമുറ ഇവിടെ മനോഹരമായ പൂങ്കാവനങ്ങൾ പണിതിട്ടുണ്ട്. ഇവിടെ മനോഹരമായ ജ്ഞാനത്തിൻ്റെയും കണ്ടുപിടുത്തങ്ങളുടെയും ഔന്നിത്യങ്ങളുടെയും ശാസ്ത്രത്തിൻ്റെയും സാഹിത്യത്തിൻ്റെയും ഒക്കെ ഒരുപാട് പൂന്തോട്ടങ്ങൾ മുൻഗാമികൾ ഇവിടെ തുറന്നു വെച്ചിരിക്കുന്നു. ഇവിടെ വിടർത്തി വെച്ചിട്ടാണ് അവർ കടന്നു പോയത്. നമ്മുടെ അന്തരീക്ഷം, ചക്രവാളങ്ങളൊക്കെ അവരാൽ കഴിയുന്ന രീതിയിൽ ശുദ്ധീകരിച്ചു. ഇനി പുതിയ കാലമാണ്. ഈ പുതിയ കാലത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ വഴികളിൽ നിങ്ങൾ ജലാओ എന്ന് പറഞ്ഞാൽ പ്രകാശം, കിരണം, നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ എന്ത് ചെയ്യുക, ഈ രാജ്യത്ത് പുതിയ സൗരഭ്യങ്ങൾ നൽകണേ. നഈ നഈ ബഹാർ ഹേ, അതുപോലെ തന്നെ പുതിയ പുതിയ വസന്തങ്ങൾ നിങ്ങൾ സമ്മാനിക്കണേ. കദം ബഡാओ ദോസ്തോ, കദം ബഡാओ ദോസ്തോ, മുന്നോട്ട് ഗമിക്കൂ, മുന്നോട്ട് ഗമിക്കൂ, പുരോഗതിയിലേക്ക് നടന്നകലൂ, പുരോഗതിയിലേക്ക് നടന്നടുക്കൂ.
എന്നാണ് കവി പറയുന്നത്. സഫർ കി ഇബ്തിദാ ഹേ യെ അബി അബി रुको न राह में पहाड़ हो गार हो न लाओ तुम निगाह में സഫർ കി ഇബ്തിദാഹയെ ഇത് നിങ്ങളുടെ ഈ യാത്ര, വിദ്യാർത്ഥികളെ, യുവത്വമേ, യുവാക്കളെ, യുവതികളെ, നിങ്ങളുടെ ഈ ഗമനം, ഇത് യാത്രയുടെ തുടക്കം മാത്രമാണ്. അഭി റുക്കോന രാഹ്മേ, ഇപ്പം തന്നെ നിങ്ങൾ വഴിയിൽ നിന്ന് കളയല്ലേ. ഇതാണ് എൻ്റെ ലക്ഷ്യസ്ഥാനമെന്ന് കരുതി ഏതെങ്കിലും വഴിയോരങ്ങളിൽ നിങ്ങൾ തങ്ങി നിൽക്കല്ലേ. ഇനിയും നിങ്ങൾക്ക് ഒരുപാട് യാത്ര പോവാനുണ്ട്. രുഖ്ന എന്ന് പറഞ്ഞാൽ നിന്നു പോവുക. പഹാഡ് ഹോ, പിന്നെ നിങ്ങൾ സഞ്ചരിക്കുന്ന വഴികളിൽ വലിയ വലിയ പർവ്വതങ്ങളാവട്ടെ, ആറുഹോ, വലിയ ഗുഹകളാവട്ടെ, ഗർത്തങ്ങളാവട്ടെ, നല ഓ തും നിക്കാഹുമേ, നിക്കാഹ്ലാന, എന്താണ്, നിങ്ങളൊരിക്കലും എന്താ പറയുക, അവിടേക്കൊന്നും നിങ്ങളുടെ ദൃഷ്ടി പായിക്കല്ലേ. നിക്കാഹ് എന്ന് പറഞ്ഞ ദൃഷ്ടി. നിങ്ങൾ അവിടേക്കൊന്നും അല്ലെങ്കിൽ ആ കാടുകളും മലകളും ഒന്നും നിങ്ങളുടെ ദൃഷ്ടികളിലേക്ക് നിങ്ങൾ കൊണ്ടുവരല്ലേ എന്നർത്ഥം. കൊണ്ടുവരിക, നിക്കാഹുമേ, നിങ്ങളുടെ ദൃഷ്ടികളിലേക്ക് കൊണ്ടുവരല്ലേ എന്ന് പറഞ്ഞാൽ വഴിയിൽ, നിങ്ങളുടെ സഞ്ചാര വഴിയിൽ, പുരോഗതിയിലേക്കുള്ള ജ്ഞാനം തേടിയുള്ള നിങ്ങളുടെ യാത്രയിൽ എന്ത് പ്രതിസന്ധികൾ വന്നാലും അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യാതെ, അതൊന്നും ശ്രദ്ധിക്കാതെ, ഗൗനിക്കാതെ നിങ്ങൾ മുന്നോട്ട് തന്നെ ഗമിക്കണേ എന്നാണ് കവി പറയുന്നത്. रविश पुरानी चोल के कदम कदम से चूल के चले चलो के वक्त को तुम्हारा इंतजार है नई नई बहार है कदम बढ़ाओ दोस्तോ കദം बढ़ाओ दोस्तോ. റവിഷ് എന്ന് പറഞ്ഞാൽ പൂന്തോട്ടത്തിനിടയിലൂടെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മനോഹരമായ പാതകൾ, വഴികൾ. പൂന്തോട്ടങ്ങൾക്കിടയിലൂടെ സഞ്ചരിച്ച് പൂക്കളെ ആസ്വദിക്കാനുള്ള, കുസുമങ്ങളെ തലോടുവാനുള്ള വഴികൾ. ആ വഴി അഥവാ പുരോഗതിയിലേക്കുള്ള വഴികൾ. റവിഷ് പുരാനി, പഴയ വഴികളൊക്കെ എന്ന് പറഞ്ഞാൽ പുരാനി റവിഷ്, പഴയ വഴികളൊക്കെ ചൂൾക്കെ, ഉപേക്ഷിച്ചിട്ട് കദം കദം സേ ചൂൾക്കെ, നിങ്ങളെന്ത് ചെയ്യ്, നിങ്ങളുടെ എന്താ പറയുക, ജോൾന എന്ന് പറഞ്ഞാൽ ജനിപ്പിക്കുക, ജോൾന എന്ന് പറഞ്ഞാൽ ബന്ധിപ്പിക്കുക. കദം കദം സേ ജോൾക്കെ, നിങ്ങൾ നിങ്ങളുടെ കാൽപാദങ്ങളുമായിട്ട്, പുതിയ പുതിയ വഴികളുമായിട്ട് നിങ്ങൾ ബന്ധിപ്പിക്കൂ. അതെ, റവിഷ് പുരാനി റവിഷ്, പഴയ വഴികളൊക്കെ, പഴയ രീതികളും പഴയ എന്താ പറയുക, പതുക്കെയുള്ള സംവിധാനങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. ചോൾക്ക് അതൊക്കെ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കദം കദം സേ ചൂൾക്ക്, നിങ്ങൾ നിങ്ങളുടെ കാലുകളുമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യ്, ബന്ധിപ്പിക്ക് എന്ന് പറഞ്ഞാൽ ഉറച്ചു നിന്നിട്ട്, ചലോ മുന്നോട്ട് ഗമിക്കൂ എന്നർത്ഥം. ഉറച്ചു നിന്നിട്ട് പതറാതെ ഉലയാതെ മുന്നോട്ട് ഗമിക്കൂ എന്ന് പറഞ്ഞാൽ, പണ്ടുള്ള ആളുകളൊക്കെ അവരുടെ കാലത്തിനനുസരിച്ച് അന്ന് ലഭ്യമായ സൗകര്യങ്ങളൊക്കെ ഉപയോഗിച്ചാണ് അവർ മുന്നോട്ട് ഗമിച്ചതും പുരോഗതിയിലേക്ക് എത്തിയതും ഈ നിലക്കെത്തിയത്. ഇന്നും നിങ്ങൾ അതേ വഴി തന്നെ പിന്തുടരണമെന്നില്ല. പുതിയ രീതികളും പുതിയ ശൈലികളും പുതിയ സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി എത്രയും പെട്ടെന്ന് പുരോഗതിയിലെത്താനുള്ള മാർഗങ്ങൾ നിങ്ങൾ അന്വേഷിക്കുക എന്നാണ് കവി പറയുന്നത്. ചലോ സഞ്ചരിക്കൂ, വക്ത് കോ, സമയത്തിനിക്ക് തുമാര ഇന്തിസാർ ഹേ, സമയം നിങ്ങളെ കാത്തിരിക്കുകയാണ്, കാലം നിങ്ങളെ കാത്തിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ ഈ കാലത്ത് നിങ്ങളെയാണ് ആവശ്യം. നിങ്ങൾ പണിയുന്ന വസന്തങ്ങളെ, നിങ്ങൾ നെയ്തെടുക്കുന്ന വസന്തങ്ങളെ, ജ്ഞാനത്തിൻ്റെ, അറിവിൻ്റെ, പുരോഗതിയുടെ വസന്തങ്ങളെ കാലം കാതോർക്കുകയാണ്, കാലം കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് മുന്നോട്ട് സഞ്ചരിക്കൂ. നഈ ബഹാർ ഹേ, പുതിയ പുതിയ വസന്തങ്ങൾ വരട്ടെ, പുതിയ പുതിയ വസന്തങ്ങൾ
നിങ്ങൾ പണിയുന്നതും കാത്ത് കാലം കാതോർക്കുകയാണ്. ഖതം ബഡ ഓ ദോസ്തോ, ഖതം ബഡ ഓ ദോസ്തോ. കഹോ പറയൂ വതൻ കി ഖാക്ക് ഹി കോ ഗുലിസ്ഥാൻ ബനായേംഗെ, റവിഷ് റവിഷ് കോ ഇസ് ചമൻ കി കഹ്കശാൻ ബനായേംഗെ. കഹോ നിങ്ങൾ പറയൂ, വതൻ കി ഖാക്ക് ഹി, ഈ രാജ്യത്തിൻ്റെ ഖാക്ക് മണ്ണ്, ഈ രാജ്യത്തിൻ്റെ മണ്ണ് തന്നെ ഖുലിസ്ഥാൻ ബനായേംഗെ, അത് തന്നെ പിന്നെ എന്താണ്, പിന്നെ അത് പൂന്തോട്ടമായി മാറിയിരിക്കുന്നു. റവിഷ് കോ, അതിലുള്ള വഴികളെ ഇസ് ചമൻകി റവിഷ് കോ, ഈ രാജ്യമെന്ന മഹാപൂന്തോട്ടത്തിലെ പൂങ്കാവനത്തിലെ വഴിയോരങ്ങൾ കഹ്കശാൻ ബനായെങ്കിൽ അതെന്തായിത്തീരും, ബനായെങ്കിൽ അത് പിന്നെ കഹ്കശാൻ, അത് ഗാലക്സികളായിത്തീരും, നക്ഷത്രങ്ങളുടെ ഗാലക്സികൾ, നക്ഷത്രക്കൂട്ടങ്ങളായിത്തീരും എന്ന് പറഞ്ഞാൽ അത്രയും മനോഹരമായിത്തീരും. പിറകെ വരുന്നവർക്ക് നക്ഷത്രങ്ങളുടെ പ്രത്യേകത യാത്രക്കാർക്ക് വഴി കാണിച്ചു കൊടുക്കുമെന്നുള്ള ദിശയറിയാൻ. അതുപോലെ നിങ്ങൾ ഈ പൂന്തോട്ടത്തിലെ ഈ നമ്മുടെ ഈ രാജ്യത്തിൻ്റെ പൂങ്കാവനത്തിലെ പിന്നെ വഴികളെ നിങ്ങൾ പാതകളെ നിങ്ങൾ ഗാലക്സികളാക്കി മാറ്റണം. അങ്ങനെ പിറകെ വരുന്നവർക്ക് അതിലൂടെ നിഷ്പ്രയാസം നിർഭയം സഞ്ചരിക്കാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ പറയൂ, രാജ്യത്തിൻ്റെ മണ്ണ് തന്നെ അത് പിന്നെ എന്താ പറയുക, പൂങ്കാവനമായി മാറട്ടെ. ഈ രാജ്യത്തിൻ്റെ മണ്ണ് അത് പൂങ്കാവനമായി മാറട്ടെ എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ രാജ്യം മുഴുവനും അറിവിൻ്റെയും പുരോഗതിയുടെയും മനോഹരമായ ഉദ്യാനങ്ങളായി മാറട്ടെ. ഖലി ഖലി നിഖാർ കെ ചലാओ തേപ്പ് പ്യാർ കെ, ഹമേം ഖുദ് അപ്നെ ഗുലിസ്ഥാൻ പെ ആജ് ഇഖ്തിയാർ ഹെ, നഈ ബഹാർ ഹെ. ഖലി എന്ന് പറഞ്ഞാൽ പൂമൊട്ടുകൾ, നിഖാർ കെ ഖലി, നിഖാർ എന്ന് പറഞ്ഞാൽ നിഖാർ നേരിയ, വളരെ നേരിയ എന്നർത്ഥം. നിഖാർ നേരിയ പൂമൊട്ടുകൾ. ചലാओ ദേബ് പ്യാർ കെ, ദീപം പറഞ്ഞാൽ പ്യാർ കെ ദീപ് ചലാओ, ദീപ് എന്ന് പറഞ്ഞാൽ വിളക്ക്, പ്യാർ കെ പ്രണയത്തിൻ്റെ സ്നേഹത്തിൻ്റെ പരസ്പര സ്നേഹത്തിൻ്റെ ദീപങ്ങൾ കത്തിജ്വലിക്കട്ടെ. ചലാओ കത്തിജ്വലിക്കട്ടെ. പ്യാർ കെ ദീപ് പ്രണയത്തിൻ്റെ സ്നേഹത്തിൻ്റെ മനുഷ്യർക്കിടയിലുള്ള സ്നേഹത്തിൻ്റെ അല്ലെങ്കിൽ മനുഷ്യ ഹൃദയങ്ങളിൽ സ്നേഹത്തിൻ്റെ ദീപങ്ങൾ തെളിയട്ടെ എന്നർത്ഥം. ജ്ഞാനങ്ങൾ നേടി പുരോഗതികൾ പ്രാപിച്ച് അതെല്ലാവരിലേക്കും പരസ്പരം എല്ലാവരിലേക്കും കൈമാറി അങ്ങനെ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ സ്നേഹം, മനുഷ്യസ്നേഹത്തിൻ്റെ വിളക്കുകൾ കത്തിജ്വലിക്കട്ടെ. അതുപോലെ തന്നെ നേരിയ പൂമൊട്ടുകൾ വിടരട്ടെ എന്നർത്ഥം. ഹമേം നമുക്ക് സ്വയം അപ്നെ ഖുലിസ്ഥാൻ പേ, നമുക്ക് അങ്ങനെ വലിയ പൂന്തോട്ടങ്ങൾ നിർമ്മിച്ച് സർവ്വ പുരോഗതികളും നമ്മുടെ രാജ്യത്ത് തന്നെ പണിത് നമ്മുടെ രാഷ്ട്രത്തെ ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും ടെക്നോളജികളുടെയും വലിയ സുന്ദരമായ പൂന്തോട്ടമാക്കി നിർമ്മിച്ചിട്ട് അങ്ങനെ നമ്മുടെ സ്വന്തം പൂന്തോട്ടത്തിൽ ഇന്ന് ഇഖ്തിയാർ ഹേ, നമുക്ക് തന്നെയാണ് അതിൻ്റെ ആ പൂന്തോട്ടത്തിലെ എന്താ പറയുക അതിൻ്റെ നിയന്ത്രണം. ഇഖ്തിയാർ നഈ ബഹാർ ഹേ, ആ പുതിയ വസന്തം, അതാണ് പുതിയ വസന്തം. ആ വസന്തത്തിൽ ആ പൂന്തോട്ടത്തിലെ നിയന്ത്രണം നമുക്കാണ്. അങ്ങനെ വരുമ്പോൾ ആ മനോഹരമായ പൂന്തോട്ടത്തിൻ്റെ അധിപന്മാരായി നമ്മൾ മാറുമ്പോൾ അതെത്ര മനോഹരമായിരിക്കും, എത്ര സന്തോഷദായകമായിരിക്കും. ഖതം ബഡാ ഓ ദോസ്തോ, ഖതം ബഡാ ഓ ദോസ്തോ.
ഓക്കെ, സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.